അലൈക്കും, നമസ്കാരം. ഷാലൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ മാഗി വെജിറ്റബിൾ പക്കോട ഉണ്ടാക്കിയാലോ. നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്കൊരു വലിയ ബൗളെടുത്ത് വെച്ചിട്ട് അതിലേക്ക് വെജിറ്റബിൾ ആദ്യം ഇട്ട് കൊടുക്കാം. 200 ഗ്രാം ക്യാബേജ്, 200 ഗ്രാം ക്യാരറ്റ് ചീകിയത്, അല്ലാതെ ഇങ്ങനെ നല്ല ചീകി എടുക്കാം കേട്ടോ. പിന്നെ ഒരു പിടി മല്ലിയില, ഒരു സവാള അരിഞ്ഞത്, ഒരു ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചത്, 4 ടീസ്പൂണ് ചില്ലി ഫ്ലാക്സ്, പിന്നെ നമ്മളുടെ ഒരു ടീസ്പൂൺ ഉപ്പുപൊടി, പിന്നെ 2 പാക്കറ്റ് മാഗി മസാല. നമ്മൾ 2 ചെറിയ പാക്കറ്റ് 12 രൂപയുടെ മാഗി കൊണ്ട് ഇത് ഉണ്ടാക്കണം. അപ്പോൾ ആ മാഗിയുടെ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് 1 കപ്പ് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. അത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മാഗിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി തിളപ്പിച്ച് ഊറ്റിയെടുക്കില്ല, അതുപോലെ ഊറ്റിയെടുത്തിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യാം. 2 മിനിറ്റൊക്കെ ഒന്ന് തിളപ്പിക്കൂല, നമ്മൾ തിളപ്പിച്ചെടുക്കില്ല, അതേപോലെ തന്നെ കേട്ടോ. അതുകൊണ്ട് ഇതിലേക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ അതിലൊക്കെ കുറച്ച് വെള്ളം ഉണ്ടാവില്ലേ, അപ്പോൾ പിന്നെ ഇതിലേക്ക് വേറെ വെള്ളം ആഡ് ചെയ്യണ്ട കേട്ടോ. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ മിക്സ് ഇവിടെ തയ്യാറായി. നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് പിന്നെ കുഴച്ചപ്പം തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ വല്ല എന്താ പറയുക, സോഡാപ്പൊടിയോ ബേക്കിംഗ് അതൊന്നും വേണ്ട കേട്ടോ. കുറച്ച് ഇട്ട് കൊടുക്കാം. നമ്മൾ പക്കോടൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തണുക്കുമ്പോൾ ഒരു ഇതാവില്ല ഇത്, പക്ഷേ കുറേ നേരം അതിൻ്റെ ക്രിസ്പി ഉണ്ട് നന്നായിട്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ തയ്യാറായി. നമുക്കിത് കോരിയെടുത്തിട്ട് ഇട്ട് കൊടുക്കാം. അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ എന്തിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല വെളിച്ചെണ്ണ കയ്യിൽ നല്ല ചൂടിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഏത് ഫ്രൈ ചെയ്യുന്നതായാലും എണ്ണ കുടിക്കുവേ. അപ്പോൾ നമ്മൾ ചൂടുള്ള ഓയിലേക്ക് വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുത്താൽ അധികം ഓയിലൊന്നും കുടിക്കില്ല. കുറച്ചിട്ട് രണ്ടാമത്തെ ട്രിപ്പും ഫ്രൈ ആയപ്പോൾ നമ്മളുടെ എല്ലാതും ഇതുപോലെ പൊരിച്ചെടുക്കാം. അപ്പം നമ്മളുടെ അടിപൊളിയായ മാഗി വെജിറ്റബിൾ പക്കോട ഇവിടെ തയ്യാറായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.